ഇന്റർവ്യൂകൾ ഒരുപാട് അറ്റൻഡ് ചെയ്തു. എല്ലാം ഞാൻ തെണ്ടി നടന്നു. എന്നിട്ടും എനിക്ക് ജോലി കിട്ടിയില്ല. എൻ്റെ സ്ഥാപനമാണ് എന്നെ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ടത്. അവരെന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് കരയുന്നവരും ഒരുപാടുണ്ട്. അവരോടുകൂടിയാണ് എനിക്ക് പറയാനുള്ളത്. 6 മാസത്തെയോ 3 മാസത്തെയോ കോഴ്സുകൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ, അതായത് ഇന്റേണൽ ട്രാൻസ്ഫോർമേഷൻ നടന്നോളണം എന്നില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, എനിക്ക് അതിൽ കൂടുതൽ ഒന്നുകൂടെ എന്നിൽ മാറ്റങ്ങൾ വരുത്താനുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടാത്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുകയാണ് പക്വതയാർന്ന തീരുമാനം.